നാട്ടിൽ വന്ന മുതൽ കുഞ്ഞിനും എനിക്കും ചുമയും പനിയും. അങ്ങനെ അമ്മ ഒരു സാധനം ഉണ്ടാക്കി തന്നു. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ പുളിനാരങ്ങ പിഴിഞ്ഞു കൊടുക്കാം. കുരുവെല്ലാം എടുത്ത് കളയണേ. അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി 1 ടേബിൾ സ്പൂൺ നല്ല ശുദ്ധമായ തേനില്ലേ, ശുദ്ധമായത് തന്നെ ഉപയോഗിക്കണേ, അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഭയങ്കര എഫക്റ്റീവാണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും കൊടുക്കാവുന്ന ഒന്നാണിത്. ഇത് ഉണ്ടാക്കിയിട്ട് ഒരു ദിവസം തന്നെ 3 നേരം കഴിക്കുന്നത് നല്ലതാണ്. കുഞ്ഞുങ്ങൾക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ കുരുമുളക് പൊടിയെല്ലാം കാരണം കുഞ്ഞുങ്ങൾക്ക് ഇറക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾ ലേശം തേനും കൂടി ചേർത്ത് കൊടുത്താൽ മതി. കുറച്ചുകൂടി തേന് ചേർത്ത് കൊടുത്താൽ മതി. ഇന്ന് ഉണ്ടാക്കിയതാണെങ്കിൽ ഇന്ന് തന്നെ ഉപയോഗിച്ച് തീർക്കുക. നാളത്തേക്ക് വെക്കട്ടെ. നാളെ ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ കുറച്ച് അളവിൽ ഉണ്ടാക്കിയാൽ മാത്രം മതി. അപ്പോൾ അടുത്തതായിട്ട് എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന ഒരു കിടിലൻ റെസിപ്പിയാണ്. അപ്പോൾ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. എന്നാൽ ശരി.